വെൽക്കം ടു കുക്ക് സ്റ്റാർ. ഗ്രീൻ ചിക്കൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അരപ്പിടി പുതിനയില, അരപ്പിടി മല്ലിയില, എരിവിനനുസരിച്ച് മൂന്നോ നാലോ പച്ചമുളകും കൂടെ നല്ലതായിട്ട് അരച്ചെടുക്കുക. സ്റ്റൗ ഓൺ ചെയ്തിട്ട് പാൻ വെച്ച് ചൂടാക്കുക. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് ചൂടാക്കുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ ഏലക്ക, മൂന്നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, കറുവപ്പട്ടയുടെ ഇല, അതും കൂടിയിട്ട് നല്ലതായിട്ടൊന്ന് ചൂടാക്കുക. ഇതിന് നല്ലൊരു സ്മെല്ല് വരണം. ഇതിൻ്റെ സ്മെല്ലെല്ലാം നല്ലതായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർക്കുക. ഒരു ഏകദേശം ഒരു രണ്ട് സവാള ഉണ്ട്. സവാള നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ബ്രൗൺ കളറൊന്നും ആകാൻ നിൽക്കണ്ട, ഇല്ലെന്നുണ്ടെങ്കിൽ കറിയുടെ ഗ്രീൻ കളർ നമുക്ക് കിട്ടത്തില്ല. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഒന്നും കൂടെ വഴിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും കൂടി ഇട്ടേക്കാം. ചിക്കനും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പും കൂടി ചേർത്ത് നല്ലതായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ നല്ലതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. പാൻ അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ചിക്കൻ്റെ വെള്ളമെല്ലാം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പകുതിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടെ ചേർക്കാം. മിക്സിയുടെ ജാറിനകത്തേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അതും കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഗ്രേവിയിൽ ചിക്കൻ എല്ലാം ഡിപ്പായിട്ട് കിടക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ചിക്കൻ നല്ലതായിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഗ്രേവിയുടെ കളർ ഒന്നും മാറിയിട്ടില്ല, നല്ല ഗ്രീൻ കളറിൽ തന്നെ ഉണ്ട്. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ച കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് കൂടി ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ. ഗരം മസാല ഐറ്റംസ് എല്ലാം ആദ്യം ചേർത്തായിരുന്നു, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഗ്രീൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻസും ഫീഡ്ബാക്സും എല്ലാം അറിയിക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.